Dear students, here we start our lectures on atomic, nuclear and particle physics paper. In this particular video, I will be discussing the shell model of the nucleus, which is in module 3 of your syllabus. Before going to the discussion of shell model of the nucleus, let us have some discussion on shell model of the atom itself. So this is actually motivated by the Bohr atom model. So according to Bohr atom model, an atom contains a positively charged nucleus which contains the nucleons such as neutrons and protons, and the electrons are revolving around the nucleus in some specific circular orbits depending upon their energy levels. So these energy levels are given by K shell, L shell, M shell, N shell, etc. The first energy shell is the K shell and the second one is L shell and so on. These energy shells are designated by the principal quantum number N, small letter N. So for example, the principal quantum number of K is N equal to 1, and for L shell, this is N equal to 2, etc. Now, each shell will be having some capacity, a capacity of electrons that it can hold. So let us look at the capacity of K shell electron. Okay. So this capacity is actually given by the formula 2n square. Okay. 2 into n square, where n is the principal quantum number of that shell. Okay. So K shell have principal quantum number n equal to 1. So 2n square means 2 into 1 square. So that will give you 2. So the maximum capacity or the maximum number of electrons that K shell can hold is 2. Okay. For L shell, so 2n square means for L shell, principal quantum number is 2. So you will get a 2 into 2 square, that is 8 electrons. So L, the capacity of L shell is 8, and for M shell the capacity is 18 electrons, and N shell can hold a maximum of 32 electrons. Okay. Now in this table you can see some electronic configurations of some elements. It starts with the hydrogen. You can see hydrogen 1H1 will be having, so the left bottom number of this element will give you the atomic number. This number of protons is 1, and left top number is the mass number of that element. Okay, so mass number means number of protons plus number of neutrons. Okay, so the number of electrons is equal to number of protons in normal condition of the atom. Before the by normal condition, what I mean is there is no ionization or nothing. Okay, so this is a neutral atom. Okay, because the charge of electrons and protons are cancels each other. Okay. So the charge of electron and protons are exactly equal and opposite. One is positive and one is negative. Okay. So there is only one electron for hydrogen, and this one electron will be distributed in the first energy shell, which is the K shell. So K shell will be having one electron. So, and for helium, there are atomic number is 2, so we will be having 2 protons and 2 electrons, and 4 minus 2 neutrons. Okay, that is 2 neutrons. So in the nucleus it will be having 2 protons and 2 neutrons, and 2 electrons will be distributed in the K shell. Okay, now let's look at the boron. It will be having, its boron is having atomic number 5, so there are 5 protons, so there are 5 electrons, so that atom is neutral. And the number of neutrons is given by 11 minus the atomic number 5, will give you 6 neutron.
So in the nucleus, we'll be having 5 protons and 6 neutrons. So how do you distribute the 5 electrons of boron? The 2 electrons will be distributed in the K shell, because the maximum capacity of K shell is 2. It cannot hold more than 2 electrons. Okay. Now, the rest 3 electrons will be distributed in the L shell. Okay. So this is the electronic configurations of different elements. Now, so the occupancy of each shell, or the maximum number of electrons in each shell, is given by 2n square, which we already discussed, where n is the principal quantum number. And we have seen K shell have a capacity of 2 electrons and L shell have a capacity of 8 electrons. Now, you also know the subshell configuration, how to write down the electronic subshell configuration. Okay. So I'm just writing it down for revising your memory. So you can write, the sequence is 1s2, 2s2, 2p6, 3s2, 3p6, 4s2, 3d10. Okay. So here 4s2 will come before 3d10, because the energy of 4s subshell is less than the energy of 3d subshell. Okay. So the one in or the numbers in front of the subshell S, P, D, etc. are the principal quantum number. This is the energy level, or principal quantum number of the energy level. So this is the first shell, this is the second shell, and this is third shell. Okay. Now on the top, what I have written is the maximum capacity. So each subshell will be having a maximum capacity of orbitals. So how do we calculate the number of orbitals each subshell can hold? Oro subshell inum hold cheyan pattuna maximum orbitals in the ennam adu engane calculate cheyanadu indinde angular momentum quantum number vechanu. അപ്പോൾ നമ്മൾ ഇവിടെ സബ്ഷെൽ എസ് സബ്ഷെൽസ് ഉണ്ട്. ഏതൊക്കെയുണ്ട്? എസ് ഉണ്ട്, പി ഉണ്ട്, ഡി ഉണ്ട്, എഫ് ഉണ്ട്, എക്സെട്ര. അല്ല, ഈ ഓരോ സബ്ഷെല്ലിനും കറസ്പോണ്ടിങ് ആയിട്ട് അതിന് ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പർ ഉണ്ട്, എൽ, സ്മോൾ ലെറ്റർ എൽ കൊണ്ട് സൂചിപ്പിക്കുന്ന നമ്പർ ഉണ്ട്. അപ്പോൾ എസ് എന്നുള്ള സബ്ഷെല്ലിൻ്റെ ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പർ എൽ ഈക്വൽ ടു 0 ആണ്. അതുപോലെ പിയുടെ എൽ ഈക്വൽ ടു 1 ആണ്. ഡിയുടെ ഡി സബ്ഷെല്ലിൻ്റെ ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പർ എൽ ഈക്വൽ ടു 2 ആണ്. ഓക്കെ. ഈ നമ്പേഴ്സ് വെച്ചിട്ടാണ് എത്ര ഓർബിറ്റൽസ്, ഓരോ സബ്ഷെല്ലിനും എത്ര ഓർബിറ്റൽസ് ഉണ്ട് എന്ന് പറയുന്നത്. ഓക്കെ. അപ്പം എസ് ഷെല്ലിന് നമ്പർ ഓഫ് ഓർബിറ്റൽസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് 2l+1 ആണ് അതിൻ്റെ ഫോർമുല. 2l+1. ഓക്കെ. സോ എസ് ഷെല്ലിന്, എസ് സബ്ഷെല്ലിന് എത്ര ഉണ്ടാവും? എസ് ഷെല്ലിന് എൽ ഈക്വൽ ടു 0 ആണ്. സോ 2l+1 എന്ന് പറഞ്ഞാൽ 2 × 0 + 1, സോ ദാറ്റ് വിൽ ഗിവ് യു 1. ഓരോ ഓർബിറ്റലും മാത്രമേ എസ് ഷെല്ലിന് ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ ഓരോ ഓർബിറ്റലിനും 2 ഇലക്ട്രോൺസ് വീതം ഇൻക്ലൂഡ് ചെയ്യാൻ, അല്ലെങ്കിൽ 2 ഇലക്ട്രോൺസ് വീതം ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഓക്കെ. സോ എസ് സബ്ഷെല്ലിൽ മാക്സിമം 2 ഇലക്ട്രോൺസ് വരെ പോകും. ശ്രദ്ധിക്കുക, നമ്പർ ഓഫ് ഓർബിറ്റൽസിൻ്റെ എണ്ണമാണ് 2l+1. നമ്പർ ഓഫ് ഇലക്ട്രോൺസ്, ഓരോ ഓർബിറ്റലിനും 2 ഇലക്ട്രോൺസ് ഹോൾഡ് ചെയ്യാൻ പറ്റും. സോ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എന്നത് എത്ര വരും? ഓരോ ഓർബിറ്റ്, ഇവിടെ ഓർബിറ്റലിൻ്റെ എണ്ണം 1 ആണ്, ഓരോ ഓർബിറ്റലിൽ 2 ഇലക്ട്രോൺ. ഓക്കെ. ഇനി പിയുടെ കേസ് എടുക്കുക. പിയുടെ കേസ് ആണെങ്കിൽ എൽ ഈക്വൽ ടു 1 ആണ്. സോ ഓർബിറ്റൽസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 2l+1, 2 × 1 + 1. ഓക്കെ. അപ്പോൾ അവിടെ 3 ഓർബിറ്റൽസ് ഉണ്ട്. ഓരോ ഓർബിറ്റലിന് 2 ഇലക്ട്രോൺ പ്രകാരം 3 ഓർബിറ്റലിന് 6 ഇലക്ട്രോൺ വരെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. അതിപ്പം പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എത്ര ആയാലും കുഴപ്പമില്ല, അത് അതിൻ്റെ ആംഗുലർ മൊമെൻറ്റം ക്വാണ്ടം നമ്പറിനെ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ. അഗൈൻ 4s, എസ്സിൽ 2 ഇലക്ട്രോൺ. ഡി എന്ന് പറയുമ്പോൾ എൽ ഈക്വൽ ടു 2 ആണ്. അപ്പോൾ 2l+1 എന്ന് പറഞ്ഞാൽ എന്ത് വരും? 2 × 2 + 1, ദാറ്റ് ഈസ് ഈക്വൽ ടു 5.
ഇതിന് ഡി സബ് ഷെല്ലിന് 5 ഓർബിറ്റൽസ് ഉണ്ട്. ആ ഓരോ ഓർബിറ്റലിനും 2 ഇലക്ട്രോൺസ് വീതം ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഓക്കെ, സോ എക്സെട്ര. ഇപ്പോൾ നമ്മൾ ഈ കോൺഫിഗറേഷൻ ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കോൺഫിഗറേഷനൊക്കെ എഴുതാൻ അറിയുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നോക്കാം. ഇപ്പം നേരത്തെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതാണ് ഒക്ടെറ്റ് റൂൾ. ഒക്ടെറ്റ് റൂൾ എന്ന് പറഞ്ഞാൽ ഒക്ട എന്ന് പറഞ്ഞാൽ എന്താണ്, 8 ആണ് അല്ലേ. സോ ഒക്ടെറ്റ് റൂൾ പറയുന്നത് ഈവൻ ഇഫ് ദ കപ്പാസിറ്റി ഓഫ് ഔട്ടർ ഷെൽ ഈസ് മോർ ദാൻ 8, അല്ലെങ്കിൽ ദ ഔട്ടർ ഷെൽ ഓഫ് ആൻ ആറ്റം ക്യാൻ ഹാവ് എ മാക്സിമം ഓഫ് 8 ഇലക്ട്രോൺസ് ഈവൻ ഇഫ് ദ കപ്പാസിറ്റി ഈസ് മോർ ദാൻ 8. അതായത് ഒരു ആറ്റത്തിൻ്റെ ഔട്ടർ ഷെല്ലിൽ എപ്പോഴും 8 ഇലക്ട്രോൺസ് അല്ലെങ്കിൽ അതിൽ താഴെ ഇലക്ട്രോൺസേ പാടുള്ളൂ. അതിൻ്റെ കപ്പാസിറ്റി, ഇപ്പം ഒരു ആറ്റം എടുക്കുക, അതിൻ്റെ കപ്പാസിറ്റി ഇപ്പം എൻ ഷെല്ലിലുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് എത്രയാണ്, 32 ഇലക്ട്രോൺസ് ആണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്ന സമയത്ത് എപ്പോഴും അതിൻ്റെ കപ്പാസിറ്റി 32 ആണെങ്കിലും അതിൻ്റെ ഔട്ടർ ഷെല്ല് എൻ ഷെല്ലിലേക്കാണ് വരുന്നതെങ്കിൽ അതിൽ 8 ഇലക്ട്രോൺ മാത്രമേ ഉൾക്കൊള്ളിക്കാൻ കഴിയുള്ളൂ. ആ രീതിയിലാണ് നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ചെയ്യുന്നത്, എഴുതുന്നത്. ഓക്കെ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി എപ്പോഴാണ് ഷെൽസ് എല്ലാം കംപ്ലീറ്റ് ആവുന്നത്, കംപ്ലീറ്റ് ആവുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഇപ്പം കെ ഷെല്ലിൽ മാക്സിമം കപ്പാസിറ്റി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കെ ഷെല്ല് ഫിൽഡ് ആണെന്ന് പറയും. ഇപ്പം കെ ഷെല്ലിൻ്റെ കപ്പാസിറ്റി 2 ആണ്. അപ്പം 2 ഇലക്ട്രോൺസ് ആണ് ഉള്ളത്, ഒരു ആറ്റത്തിന് 2 ഇലക്ട്രോൺസ് ആണ് ഉള്ളതെങ്കിൽ അത് എന്താണ്, ഷെല്ല് കംപ്ലീറ്റ് ആയി, ഒരു ഷെല്ല് കംപ്ലീറ്റ് ആയി. പിന്നീട് അതിന് ഇലക്ട്രോൺസ് ഒറ്റയ്ക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ ഷെല്ലിന് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഷെൽസ് ഇല്ല. ഓക്കെ, ഇനി എൽ ഷെല്ലിൻ്റെ കപ്പാസിറ്റി 8 ആണ്. ഓക്കെ, അപ്പോൾ 10 ഇലക്ട്രോൺസ് ഉണ്ടെന്ന് വെക്കാം. 10 ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ 2 ഇലക്ട്രോൺസ് കെയിൽ പോയി, ബാക്കി 8 ഇലക്ട്രോൺസ് എല്ലിലും പോയി. ഓക്കെ, എല്ലിൻ്റെ കപ്പാസിറ്റി 8 ആണ്. ഓക്കെ, അപ്പോൾ ഈ കേസിൽ 10 ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ ഷെല്ല് കംപ്ലീറ്റ് ആണ്. പക്ഷേ ഇപ്പം നമ്മുടെ കേസിൽ ഇപ്പോൾ ഒരു 5 ഇലക്ട്രോൺ, ബോറോണിൻ്റെ കേസാണെങ്കിൽ 5 ഇലക്ട്രോൺ ആണെങ്കിൽ, ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കും, 2 ഇലക്ട്രോൺ കെ ഷെല്ലിൽ പോയി, 3 ഇലക്ട്രോൺ എൽ ഷെല്ലിൽ. എൽ ഷെല്ലിൽ ഇനിയും ഉൾക്കൊള്ളിക്കാനുള്ള വേക്കൻസി ഉണ്ട്, കാര്യം എൽ ഷെല്ലിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 8 ആണ്. ഓക്കെ, അപ്പോൾ ആ കേസിൽ ഷെൽസ് കംപ്ലീറ്റ് അല്ല, അതുകൊണ്ട് ഷെല്ല് ക്ലോസ്ഡ് അല്ല എന്ന് പറയാം. ഓക്കെ, ഇപ്പം നമുക്ക് ഒരു ഒരു 12 അല്ലെങ്കിൽ 12 ഇലക്ട്രോൺസ് ആണ് നോക്കുക. അപ്പം എന്ത് സംഭവിക്കും, 2 ഇലക്ട്രോൺ കെ ഷെല്ലിൽ പോയി, 8 ഇലക്ട്രോൺ എൽ ഷെല്ലിൽ പോയി, അപ്പോൾ ബാക്കിയുള്ള 2 ഇലക്ട്രോൺ എവിടെ വരും, എം ഷെല്ലിൽ വരും അല്ല. അപ്പോഴും ഈ 2 ഷെല്ല് ഫിൽഡ് ആണ്, കെയും എല്ലും ഫിൽഡ് ആണ്, പക്ഷേ എം ഷെല്ലിൽ 2 ഇലക്ട്രോൺ ആണ്. നമുക്ക് ഔട്ടർ ഷെല്ലിൽ മാക്സിമം 8 ഇലക്ട്രോണേ പാടുള്ളൂ. എം ഷെല്ലിൻ്റെ കപ്പാസിറ്റി 18 ആണെങ്കിലും അതിൽ 8 വരികയാണെങ്കിൽ, 8 ഇലക്ട്രോൺസ് എം ഷെല്ലിൽ വരികയാണെങ്കിൽ ഷെല്ല് ക്ലോസ്ഡ് ആണെന്ന് പറയാം. പക്ഷേ 12 ഇലക്ട്രോൺസ് ആവുന്ന സമയത്ത് എം ഷെല്ലിൽ 2 ഇലക്ട്രോണേ വരുള്ളൂ, അതുകൊണ്ട് ഷെല്ല് ഇൻകംപ്ലീറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഷെൽ ക്ലോഷർ നടക്കുന്നത് എപ്പോഴാണെന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എപ്പോഴും ഔട്ടർ ഷെല്ലിൽ 8 ഇലക്ട്രോൺ, മാക്സിമം 8 ഇലക്ട്രോൺ ആണ് പറ്റുള്ളൂ. ഓക്കെ, ഈ പറഞ്ഞ കേസിൽ എമ്മിൻ്റെ കപ്പാസിറ്റി ആണ് 18 ഉണ്ട്, പക്ഷേ നമുക്ക് എം ഷെല്ലാണ് അവസാനത്തെ ഷെല്ലായിട്ട് വരുന്നതെങ്കിൽ അവിടെ 8 ഇലക്ട്രോൺസ് മാത്രമേ ഉൾക്കൊള്ളിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, 8-ൽ കൂടുതൽ വരികയാണെങ്കിൽ അത് നമ്മൾ എഴുതുന്നത് എൻ ഷെല്ലിലാണ്. ഓക്കെ, സോ ആറ്റംസ് വിത്ത് ഇലക്ട്രോൺസ് 2, 10, 18, 36, 54, 86, ഈ നമ്പറുള്ള ഇലക്ട്രോൺസൊക്കെ എന്തായിരിക്കും, ഷെല്ല് കംപ്ലീറ്റ് ആയിരിക്കും. അതെങ്ങനെയാണ് പറഞ്ഞു വെച്ചൊന്ന് ആലോചിച്ച് നോക്കാവോ. അപ്പോൾ 2 ആണെങ്കിൽ നമുക്കറിയാം കെ ഷെല്ല് ഫില്ലായി, 10 ആണെങ്കിലോ കെയും എല്ലും ഫില്ലായി, കെ ഷെല്ലും എൽ ഷെല്ലും ഫില്ലായി, കാര്യം 2 + 8 10 ഇലക്ട്രോൺ. ഓക്കെ, 18 എങ്ങനെ വരുന്നത്,
പതിനെട്ട് ഇലക്ട്രോൺ ആണെങ്കിൽ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം? കെ ഷെല്ലിൽ രണ്ട്, എൽ ഷെല്ലിൽ എട്ട്, എൽ ഷെല്ലിൻ്റെ മാക്സിമം കപ്പാസിറ്റി എട്ടാണ്, അപ്പോൾ എട്ടും അതിൽ കൊടുത്തു. അപ്പോൾ എത്രയായി? ടോട്ടൽ പത്തായി. ബാക്കിയുള്ള എട്ട് എവിടെ വരും? എം ഷെല്ലിൽ വരും. അപ്പോൾ പതിനെട്ട്, ഇപ്പോൾ ഔട്ടർ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരുന്നത് ഷെൽ ക്ലോഷറാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി 36 എങ്ങനെയാണ് പറയുന്നത്, 54 എങ്ങനെയാണെന്നൊക്കെ ആലോചിച്ച് നോക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഫിൽ ചെയ്താലുള്ള അഡ്വാൻറ്റേജ് എന്താണ്? ഈ ആറ്റംസിനൊക്കെ ഫസ്റ്റ് എക്സൈറ്റേഷൻ എനർജിയൊക്കെ വളരെ കൂടുതലായിരിക്കും. എന്നുവെച്ചാൽ ഔട്ടർ ഷെൽ ഇലക്ട്രോണിനെ അതിൻ്റെ എനർജി ലെവലിൽ നിന്ന് ഫ്രീ ആക്കാനുള്ള എനർജിയാണ് എക്സൈറ്റേഷൻ എനർജി, അത് ഫസ്റ്റ് എക്സൈറ്റേഷൻ എനർജി എന്ന് പറയുന്നത്. അത് വളരെ കൂടുതലായിരിക്കും. അത് വളരെ കൂടുതലാവുക എന്നുള്ളതിൻ്റെ മീനിങ് ആണ് ആറ്റംസ് ആർ ഹൈലി സ്റ്റേബിൾ ആയിരിക്കും. ഓക്കെ, ഹൈലി സ്റ്റേബിൾ ആയിരിക്കും. ഇനേർട്ട് ഗ്യാസ് ആറ്റംസ് ഒക്കെ ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതാണ്. ഷെൽ ക്ലോഷർ നടക്കുന്ന ടൈപ്പ് ഉള്ള ആറ്റംസ് ആണ്. ഓക്കെ,